സവിശേഷമായ സ്വാദും വിശിഷ്ടമായ ഗുണമേന്മയും ഒത്തുചേർന്ന വിവിധ ഇനം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുകയാണ് റംലാസ്. റംലാസ് റൈസ് പൗഡർ 100% സംശുദ്ധമായ രീതിയിൽ കഴുകിപ്പൊടിച്ച് വറുത്ത് തയ്യാറാക്കുന്ന റംലാസ് റൈസ് പൗഡർ രുചികരമായ പത്തിരി, ഇടിയപ്പം, പുട്ട്, ദോശ, ഊത്തപ്പം അഥവാ ഓട്ടട എന്നിവയ്ക്ക് അത്യുത്തമം. റംലാസ് സ്റ്റീം പുട്ടുപൊടി, റംലാസ് സ്പെഷ്യൽ ഹോൾ വീറ്റ് ആട്ട, ഗോതമ്പിന്റെ നാരും ഫൈബറും നഷ്ടപ്പെടാതെ യഥാർത്ഥ ഗോതമ്പിന്റെ യഥാർത്ഥ രുചി. റംലാസ് സ്റ്റീം വീറ്റ് പുട്ടുപൊടി, റംലാസ് ഉപ്പുമാവ് റവ. വിഭവങ്ങളുടെ കാര്യത്തിൽ ഇനി വേവലാതി വേണ്ട, റംലാസ് ഉണ്ടല്ലോ. താല്പര്യവും ഇഷ്ടവും അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള ഉണ്ട്. ആരാ? മുംബൈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നടന്ന പാകിസ്ഥാൻ തീവ്രവാദി. ആ പാകിസ്ഥാൻ തീവ്രവാദിയെ ഇന്ത്യയിലെ ഗവൺമെന്റ് പിടിച്ചു. ഒരു നിയമം ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കുമ്പോൾ അതിന്റെ ആമുഖമായി രണ്ട് കാര്യം പറയണം. എന്ത്? ഈ നിയമത്തിന്റെ ലക്ഷ്യം, ഒബ്ജക്റ്റ് എന്താണ്, ഈ നിയമത്തിന്റെ കാരണം എന്താണ്, അതിന്റെ റീസണിങ് എന്താണ്, എന്തുകൊണ്ടാണ് ഈ നിയമം പാസാക്കുന്നത്, ഇന്ന് ഇന്ത്യയുടെ പാർലമെന്റിൽ പാസാക്കുന്ന നിയമത്തിന്റെ ആമുഖത്തിൽ എഴുതി വെക്കണം. ഈ പൗരത്വ ഭേദഗതി ബില്ലിന്റെ ആമുഖത്തിൽ, ഇന്ത്യയിലെ പാർലമെന്റിൽ പാസാക്കിയ നിയമത്തിന്റെ ആമുഖത്തിൽ ഇന്ത്യയിലെ ഗവൺമെന്റ് എഴുതി വെക്കുന്ന ഒബ്ജക്റ്റ് ആൻഡ് റീസൺ എന്ന് പറയുന്നത് നിങ്ങളില്ലേ, അയൽ രാജ്യങ്ങളെ പരിഗണിച്ചപ്പോ 3 രാജ്യങ്ങളെ മാത്രം പരിഗണിച്ചു, ബാക്കി രാജ്യങ്ങളെ മാറ്റി നിർത്തി, ഇത് വിവേചനമാണ്. ന്യൂനപക്ഷങ്ങളെ പരിഗണിച്ചപ്പോ ചില ന്യൂനപക്ഷങ്ങളെ മാത്രം പരിഗണിച്ചു, മറ്റ് രാജ്യങ്ങളിലെ ന്യൂനപക്ഷങ്ങൾ ഒഴിവാക്കി, ഇത് വിവേചനമാണ്. മതപരമായ വേട്ടയാടലാണ് ഈ പൗരത്വ ബില്ലിൽ സംരക്ഷണം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മലാല യൂസഫ് സായി ഉൾപ്പെടെ മതപരമായ വേട്ടയാടലിന് വിധേയമായിട്ടുള്ള ആളുകളെ ആ നിലക്കും ഇതിന്റെ ന്യായീകരണം നിലനിൽക്കില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിച്ച ബില്ലിലെ ലക്ഷ്യവും ന്യായീകരണവും പൂർണ്ണമായും തെറ്റാണ്.